ليك مربدي برايانم كورا ليك بالدين مربدي برايان ده دوندا سامودايا تين دابا غاشم برايان جواندا سامودايا تلي يندم جيان مسلم ليك اند اوشانه غانم اند برايان ده برود خودي كانه لده مسلم كيرالا تيندا يتجوم غري اتيران انغلا ايران اند ارتيه ده بي جي بي او ار اس اس سانج بري بارانا اند تاتا يتجوم غري كريمال غلانا مسلم ليك اي كان مترين جيل دارن غيري كندا كيرالا مسلم غلا داتمية تاجسايا بهانا يا كندور استاد اند مغل مسلم سمودايا تندبيري مسلم ليغانا كورا مرشد القران ورو مرشد ديم سلمان غالبت تلولا الا بردين مريم تبريار المنشد القران اتو مدري كمدن القران قران لكتش لوغا تتو ولمرتكاد غالي تدا مسلم ليغانا بيرينا مسلم سمودايا تندبيري مرينا ايراتيا برسانمانا اندبغا شماني بيري بتوندا ايراتيا قاتل من نوتبغان اللدى يانا قرب قدتان اللدى കരങ്ങളിൽ വെച്ചുകൊണ്ട് ആ മഹത്തായ പവിത്ര മനോഹരമായ ലോകത്തിലെ ഇതര സമൂഹങ്ങൾ പോലും ആചരിക്കുന്ന വിശുദ്ധ റമദാനിന്റെ അതിമഹത്തായ രാത്രിയിൽ ആ കുഞ്ഞുവിനെ കൊല ചെയ്യുമ്പോ പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രസ്ഥാനം ഇത്ര വളർന്നിട്ടില്ല ഇത്ര പങ്കളിച്ചിട്ടില്ല തീയിൽ വളർന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ഈ തീയിൽ വളർന്ന പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം ഈ പ്രസ്ഥാനത്തെയാണ് ഇന്ന് ഇത്തരം കിരാതക്രമങ്ങൾ കൊണ്ട് പേടിപ്പിക്കാൻ നോക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് പേടിക്കാനില്ല ഞങ്ങൾ തീയിൽ വളർന്നതാണ് 45 ഷഹീദുകളെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ഈ 45 ഷഹീദുകളെ വിളിച്ചു പറയുന്നത് ഈ പ്രസ്ഥാനം എനിയും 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 ഒരുപടി ഉയരുമെന്നാണ് അല്ലാഹു അക്ബർ പള്ളികളായ പള്ളികളിൽ നിന്ന് മുഴുവനും ഇമാമുമാരെ പിടിച്ചിറക്കി ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇറക്കിവിട്ടപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയ പാവപ്പെട്ട മുത്തഹല്ലിബീങ്ങളെ ഭക്ഷണത്തളികയുടെ മുമ്പിൽ നിന്ന് പിടിച്ചിറക്കിയപ്പോൾ ഈ സമൂഹത്തില് ഈ പ്രസ്ഥാനം നിരാശപ്പെട്ടിട്ടില്ല ഈ പ്രസ്ഥാനം തകർന്നിട്ടില്ല നിങ്ങളെറിഞ്ഞ കല്ലുകളും നിങ്ങളെറിഞ്ഞ കുപ്പികളും നിങ്ങളെറിഞ്ഞ സർവ്വതും സ്വരൂപിച്ച് ഞങ്ങളിവിടെ വിജ്ഞാന കേന്ദ്രങ്ങൾ ഉണ്ടാക്കി പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ആശുപത്രികൾ ഉണ്ടാക്കി അതുപോലെ ഒരുപാട് സാന്ത്വന പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകി ഇതാണ് ഞങ്ങൾ ഇത്രയും കാലം നിങ്ങളുടെ ഭീകരതയ്ക്ക് മുമ്പ് മറുപടിയായി ഞങ്ങൾ നൽകിയത് നിങ്ങളുടെ കിരാതക്രമങ്ങൾക്ക് മറുപടി നൽകാൻ ഞങ്ങൾക്ക് ആയുധം വാങ്ങാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല ഞങ്ങൾക്ക് സാമ്പത്തിക സ്രോതസ് ഇല്ലാത്തത് കൊണ്ടല്ല ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ അണികളില്ലാത്തത് കൊണ്ടല്ല ഒരഭ്യർത്ഥന മാത്രം വെച്ചാൽ ആയിരക്കണക്കിന് ജനങ്ങളെ ഒരേ സമയത്ത് വിളിച്ചു കൂട്ടാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാൻ ഈ കാഞ്ഞങ്ങാട്ടിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നോമന പുത്രൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ചങ്ക് ഞങ്ങളുടെ ചോരയായ ഔഫിനെ നിങ്ങൾ കൊലപ്പെടുത്തിയത് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഇത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനല്ല ഈ സമൂഹത്തിന് സാംസ്കാരികം പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ ധർമ്മം പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ അതേ കലാപം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് യാത്ര നടത്തിയ ദേഹ സന്ദേശ യാത്ര നടത്തിയ മുസ്ലിം യൂത്ത് ലീഗിന്റെ മുനിസിപ്പൽ പ്രസിഡന്റ് അടക്കം വിദ്യാർത്ഥി പ്രസ്ഥാനമായ MSF മുനിസിപ്പൽ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളാണ് ഇത്തരം കിരാതമായ അക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തതെങ്കിൽ ഈ സമുദായത്തെയാണോ ഈ സമുദായ പാർട്ടിയാണോ സമുദായത്തെ രക്ഷിക്കാൻ വരുന്നത് ഈ സമുദായത്തിന് എവിടെ അക്രമങ്ങൾ നേരിട്ടിട്ടുണ്ടോ ആ അക്രമണത്തിന്റെ പിന്നിലൊക്കെ മുസ്ലിം ലീഗിന്റെ കിരാതമായ കരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഞങ്ങൾ ഒരിക്കലും മറക്കാതെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ചെയ്ത അക്രമണങ്ങൾ എന്തൊക്കെയാണ് ബോംബിട്ടുകൊണ്ട് സുന്നി കൈരളിയിലെ പണ്ഡിതന്മാരെ തകർക്കാൻ അവരുടെ വാഹനങ്ങൾ തകർക്കാൻ അവരെ കൊലക്കിളിയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴും ഞങ്ങൾ പതറിയിട്ടില്ല എന്നിട്ട് വേണ്ടേ ഈ കാലഘട്ടത്തിൽ ഈ സംവിധാനങ്ങളോടുകൂടെ കേരളമല്ല ലോകം മുഴുക്ക പ്രഖ്യാപിക്കുന്ന മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ അല്ലാഹു അക്ബർ
വെല്ലുവിളിക്കാനോ നിങ്ങളെ നേരിടാനോ ഞങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടല്ല. ഞങ്ങളെ പഠിപ്പിച്ച ധർമ്മം, ഞങ്ങളെ പഠിപ്പിച്ച സംസ്കാരം, ഞങ്ങളെ പഠിപ്പിച്ച ദീന്, ഞങ്ങളെ പഠിപ്പിച്ച മതം, അത് പഠിപ്പിച്ചത് സഹിഷ്ണുതയാണ്. സഹിഷ്ണുതയാണ് ധർമ്മം കൊണ്ട് നേരിടും ഞങ്ങൾ, ധർമ്മം കൊണ്ട് നേരിടും ഞങ്ങൾ. ഞങ്ങളുടെ പിഞ്ചോമനെ, ഞങ്ങളെ പൊന്നോമനെ പുത്രനെ, നിങ്ങൾ ഇവിടെ കശാപ്പ് ചെയ്തപ്പോ, 45 വരുന്ന പ്രവർത്തകരെ നിങ്ങൾ കശാപ്പ് ചെയ്തപ്പോ, നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടാൽ നിങ്ങളാണ് അതിൽ നിന്ന് ഓരോ ജന്മങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓർമ്മപ്പെടുത്താനുള്ളത്, കാലം നിങ്ങളെ മറന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കേറ്റ പരാജയം കേവലം ഇട്ടാവട്ടത്തിലുള്ള ഒന്നോ രണ്ടോ വാർഡുകളിലെ പരാജയവും ഒട്ടുകുറച്ചിലും നിങ്ങൾക്ക് പ്രഹരമായെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇത്രയും മതപ്പതിച്ചൊരു പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് മാറി എന്നത് ജനം മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. നിങ്ങൾ വിലയിരുത്തണമെന്നാണ് പറയാനുള്ളത്. നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിനെ നിയന്ത്രിക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ ജനിപ്പിക്കുന്നില്ല ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ പ്രതിഷേധമല്ല, വലിയൊരു പ്രതിഷേധ ജാലയാണ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കേണ്ടത്. ഈ ഒരു ഇത്തരം കോവിഡ് കാലത്ത് ഈ ഒരു രീതിയിലേക്ക് മാറി എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഞങ്ങളുടെ പൊന്നോമന പുത്രൻ അബ്ദുറൌഫിന് വേണ്ടി